Panda. I got broads in Atlanta. Just took the lean in the family. Credit cards and the scammers. Getting no licks in the band. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഫോണിലെ സൗണ്ട് വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഫോണിലൊരു പാട്ട് കേൾപ്പിച്ചു തരാം. ഈ സൗണ്ട് നിങ്ങൾ കേട്ടില്ല. ഇനി ഈ ആപ്പ് ഉപയോഗിച്ച് ഉള്ള സൗണ്ട് നോക്കുക. എൻ്റെ പേര് സൂപ്പർ വോളിയം എന്നാണ് ആപ്പിൻ്റെ പേര്. അത് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ശേഷം നിങ്ങൾക്ക് 60% ഉണ്ടാവും. 100% നമ്മളുടെ സാധാ ഫോണിലെ 160 ആക്കുക. എന്നിട്ട് ഓക്കെ അടിക്കുക. ശേഷം ബാക്ക് വന്ന ശേഷം ആ സോങ് ഒന്നും കൂടി ഇട്ട് നോക്കുമ്പോൾ അപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫോണിലെ വോളിയം കൂട്ടൽ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തന്ന വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.